ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് കാണാൻ പോകുന്നത് അമ്മയുടെ സ്പെഷ്യൽ കൂറുകയിട്ട പൊട്ടിക്കറിയാണ്. നല്ല നാടൻ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല കിട്ടിലൻ ടേസ്റ്റുമാണ്. നമ്മൾ ക്രിസ്ത്യൻസിൻ്റെയൊക്കെ കല്യാണ തലേന്ന് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഈ പൊട്ടിക്കറി. ഇത് കഴിക്കാൻ വേണ്ടി മാത്രം തലേദിവസം കല്യാണം കൂടാൻ പോകുന്നവരും ഉണ്ട്. അപ്പോൾ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ദേ ഞാൻ ചൂട് വെള്ളത്തിലേക്ക് പൊട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒന്നും കൂടെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഓൾറെഡി നമ്മൾ ക്ലീൻ ചെയ്താണ് വാങ്ങിച്ചത്, പക്ഷെ എന്നാലും നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഒന്നും കൂടി ക്ലീൻ ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ശേഷം ചെറിയ പീസുകളാക്കി മുറിക്കാം. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് മാറ്റാം. കഴുകി വൃത്തിയാക്കിയ പൊട്ടി നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു ചെറിയ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഒരു 4-5 എണ്ണം, പിന്നെ ഇഞ്ചി ഒരു വലിയ പീസ്, വെളുത്തുള്ളി ഒരു കുടം, സവാള ഒരു 1/2, ഇതും കൂടെ നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കല്ലിൽ ചതച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കൈവെച്ച് തന്നെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പൊട്ടിയിലേക്കൊക്കെ പിടിക്കണമെങ്കിൽ കൈവെച്ച് തന്നെ തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതൊരു 3 വിസിൽ കേക്കോളം വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്ക് പൊട്ടിക്ക് വേണ്ട അരപ്പ് റെഡിയാക്കിയെടുക്കാം. നമ്മൾ വറുത്തരച്ചാണ് വെക്കുന്നത്. അതിനായിട്ട് ഒരു തേങ്ങ ചിരകിയതാണ് എടുത്തേക്കുന്നത്. ഒരു തേങ്ങ, മീഡിയം സൈസ് തേങ്ങയാണ്. പിന്നെ പൊടികളൊന്നും ചേർക്കുന്നില്ല, നമ്മളെല്ലാം ഓൾ സ്പൈസസ് ആണ് ചേർക്കുന്നത്. വറ്റൽമുളക് ഞാനൊരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടാം. മല്ലി ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. മസാലക്കൂട്ട് 4-5 പട്ട, ഒരു വലിയ ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, തക്കോലം 2 എണ്ണം, 4-5 കുരുമുളകും ഏലക്കയും വേണം. പിന്നെ വേണ്ടത് വഴറ്റാനുള്ളതാണ്. സവാള 2 എണ്ണം എടുത്തിട്ടുണ്ട്. പച്ചമുളക് 3 എണ്ണം, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കറിവേപ്പില. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ചിട്ട് തേങ്ങ വറുക്കാനായിട്ട് വയ്ക്കാം. ഈ പീര ഒരു ബ്രൗൺ കളറായിട്ട് കിട്ടും, അതാണ് ഇതിൻ്റെ പാകം. ഓവറായിട്ട് മുരിഞ്ഞു പോകാനും പാടില്ല. അതിൻ്റെ കറക്റ്റ് പാകത്തിന് വേണം നമുക്കിത് എടുക്കാനായിട്ട്. ഇപ്പം നമുക്ക് നന്നായിട്ട് ഡ്രൈ ആക്കി കൊടുക്കാം. ഡ്രൈ ആക്കി ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയ ശേഷം മാത്രം ഓയിലൊഴിച്ച് ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരുപാട് ഓയിൽ വേണ്ടി വരും. ഇപ്പം ഈ ടൈമിൽ നമുക്ക് 2 വെളുത്തുള്ളിയും 1 തണ്ട് കറിവേപ്പിലയും 2-3 കൊച്ചുള്ളിയും ഇട്ട് കൊടുക്കാം. അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് മുരിഞ്ഞ് വരട്ടെ. ഇതിപ്പോൾ ഒരു പകുതി വറവായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒപ്പം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വറ്റൽമുളകും മുഴുവൻ മല്ലിയും ഓൾ സ്പൈസസും ഇട്ട് കൊടുക്കാം. അതും കൂടി ഇതിൻ്റെ ഒപ്പം കിടന്ന് നല്ലതായിട്ട് മുരിഞ്ഞ് വരട്ടെ. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. വറവ് ഇവിടെ നല്ല കറക്റ്റ് പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കിയിട്ട് മാറ്റിവെക്കാം. ഇതൊന്ന് ആറിക്കഴിയുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കാം.
വേവിച്ച് വെച്ചിരിക്കുന്ന പോട്ടിയിലേക്ക് നമ്മൾ കഴുകി വാരി എടുത്ത് വെച്ചിരിക്കുന്ന കൂർക്കയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കർ ഒരു വിസിൽ കേൾപ്പിച്ചെടുക്കാം. അപ്പത്തേ ഞാൻ കൂർക്ക ഇട്ട് കൊടുക്കുകയാണ്. നേരത്തെ വറുത്ത് വെച്ചത് നല്ല മെഴുക്ക് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. വെള്ളം വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, അല്ലാതെ ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. അപ്പം ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. രണ്ട് മൂന്ന് വറ്റൽ മുളകും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കയും പോട്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു 4-5 മിനിറ്റോളം ഇത് ഈ അരപ്പിൽ കിടന്നൊന്ന് കുക്കായി വരണം. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാൽ നമ്മുടെ സ്വാദിഷ്ടമായ പൊട്ടിക്കറി ഇവിടെ റെഡിയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.